ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ അവനെ ഹരേ കൃഷ്ണ കൃഷ്ണ കണ്ണം വന്നപ്പോ ഇവരെ എല്ലാവരുടെയും ഫോട്ടോ മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഇവരെ ഇങ്ങനെ എല്ലാവരുടെയും ഫോട്ടോ മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഇന്നലെ അതുപോലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ കുഴപ്പമില്ല. ഇനി ഇത് വായിക്കാൻ പറയുവര്. വണ്ണം വന്നപ്പോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. പ്രണാം എല്ലാവർക്കും പ്രണാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യ പാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരവോരസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗി മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാ കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5. ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ, നാരദ ബ്രഹ്മർഷിയുടെ വ്യാസദേവനുള്ള ഭാഗവത നിർദ്ദേശങ്ങൾ എന്നുള്ള അധ്യായമാണ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യഗ്ദർശനഃ പുമാൻ. കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തികം ഇതി യജതേ യജ്ഞപുരുഷം സമ്യക് ദർശനഃ പുമാൻ. യജ്ഞപുരുഷം സമൃദ്ധദർശന പുമാൻ. ഹരേ കൃഷ്ണ.
ഇതി അപ്രകാരം മൂർത്തി പ്രതിരൂപം അഭിധാനേന ശബ്ദത്തിൽ മന്ത്രമൂർത്തിം അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപം അമൂർത്തികം ഭൗതിക രൂപമില്ലാത്ത ഭഗവാൻ യജതേ ആരാധിക്കുക യജ്ഞ വിഷ്ണു പുരുഷം പരമദിവ്യോത്തമ പുരുഷൻ സ അദ്ദേഹം ഏകനായി സമ്യക് ഉചിതമായി ദർശനക്ഷമമായ ഒരുവൻ പുമാൻ വ്യക്തി വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിച്ചേ അപ്രകാരം ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. അപ്പൊ നമ്മളിവിടെ ഈ അധ്യായത്തിൽ എന്താ പഠിക്കുന്നത്? ചില വ്യാസദേവന് ഭാഗവതം എഴുതാനുള്ള നിർദ്ദേശങ്ങൾ നാരദ ബ്രഹ്മർഷി കൊടുക്കുകയാണ് അല്ലെ. കൊടുക്കുന്ന ആ സമയത്ത് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷി പൂർവ്വജന്മത്തില് ഭക്തി ചെയ്യാൻ ഇടയായത്, എങ്ങനെയാണ് ഈ ഒരു നാരദൻ ശുദ്ധഭക്തനായിട്ടുള്ള നാരദനായിട്ട് പിന്നീടുള്ള ജന്മത്തില് അവതരിക്കാൻ പറ്റിയത് എന്നുള്ളത് അവിടെ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അവിടെ ഭക്തി വേദാന്തികൾ വന്ന കാര്യവും അവരുടെ ശിഷ്ടഭോജനം കഴിക്കാൻ സാധിക്കുകയും ഭഗവാനെ കുറിച്ച് അവരിൽ നിന്ന് കേൾക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ സശ്രദ്ധമായിട്ട് ശ്രവിച്ചത് കൊണ്ട് തന്നെ ഭഗവാനിൽ അഭിരുചി ഉണ്ടായി അല്ലെ. ഒന്നാമത്തെ കാരണം സാധുസംഘ അത് കിട്ടി. അതുപോലെ ഉച്ഛിഷ്ടം അതായത് മഹാപ്രസാദം കിട്ടി ആർക്ക്? നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക്. അങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ശ്രവിക്കാനുള്ള ഒരു ശ്രദ്ധ, ഒരു ആഗ്രഹം, ഇഷ്ടം ഒക്കെ മനസ്സിൽ വന്നത്. അതുപോലെ ആ കുട്ടിയുടെ പ്രത്യേകതയും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം സംസാരിക്കാത്ത കുട്ടിയായിരുന്നു, ഒരുപാട് ഇന്ദ്രിയ സന്തോഷം ആഗ്രഹിക്കാത്ത ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ ഒരുപാട് ശുദ്ധ എന്താ പറയാ സത്വഗുണത്തിലുള്ള ഒരു കുട്ടിയായിരുന്നു ആ ദാസീപുത്രനായിട്ടുള്ള പൂർവ്വജന്മത്തിലുള്ള നാരദ ബ്രഹ്മർഷിയുടെ കുട്ടി, ആ കുട്ടിക്കാലം. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സത്സംഗം കിട്ടി. അതുപോലെ അവരുടെ പ്രസാദം, അവർ കഴിച്ച ബാക്കി ഭക്ഷണം കഴിക്കാൻ പറ്റി. ഭഗവാനെ കുറിച്ച് അവരിൽ നിന്ന് കേൾക്കാനും ഭക്തിയിൽ അഹൈതുകമായിട്ട് അല്ലെങ്കിൽ ഒരു വിഘ്നവും ഇല്ലാതെ ഭക്തി ചെയ്യാനും ആർക്ക് സാധിച്ചു? നാരദ ബ്രഹ്മർഷിക്ക് സാധിച്ചു. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ചത്? അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, വാസുദേവൻ, ഏതൊക്കെ മൂർത്തികളെയാണ്? പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ, വാസുദേവൻ. അങ്ങനെ ഇവരെയൊക്കെ പേര് വിളിച്ചോണ്ടാണ് ആര് ഭജിക്കുന്നത്? ആ കുട്ടിയായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടി ഭജിച്ചതാണ് അത്. ഇനി ഈ ശ്ലോകത്തിൽ പറയുന്നു അപ്രകാരം ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. അപ്പോ വിഷ്ണു എന്ന് പറയുന്നത് അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഏത് രൂപമില്ല എന്നാണ് ഇവിടെ പറയുന്നത്? ഭൗതിക രൂപമില്ല. ഏത് രൂപമുണ്ട്? നമ്മൾക്കറിയാം, അതീന്ദ്രിയ രൂപമുണ്ട് അല്ലെ. ഭഗവാന് ഇന്ദ്രിയങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു രൂപമല്ല ഭഗവാന്റേത്, അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിലുള്ള ദാർശനികൻ. എന്താണ് ദാർശനികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ദർശനം എന്ന് പറഞ്ഞാൽ എന്താണ്? കാണുക അല്ലെ. യഥാർത്ഥത്തിലുള്ള കാഴ്ചക്കാരൻ, അതായത് ശരിയായ കാഴ്ച കാണുന്നത് അവരാണ്. അതായത് അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ദാർശനികൻ എന്ന് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സമ്മിശ്ര പ്രഭുപാദി ചെയ്തു. ഭൗതിക ഘടകങ്ങളാലാണ് നമ്മുടെ നിലവിലുള്ള ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആകയാൽ ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ അവ അപൂർണങ്ങളാണ്. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്? ഈ ഭൗതിക പ്രകൃതിയിലെ 5 എലമെന്റ്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഇന്ദ്രിയങ്ങൾ അല്ലെ. അത് അപൂർണങ്ങളാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു ഭഗവാൻ അർജുനൻ എന്താ കൊടുത്തത്? ദിവ്യ ചക്ഷുസ് കൊടുത്തു അല്ലെ. ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ ദിവ്യ ചക്ഷുസ് കൊടുക്കേണ്ടായി. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ മാംസ ചക്ഷുസ് കൊണ്ട് ഭഗവാനെ കാണാൻ കഴിയില്ല. നമ്മള് ഇതില് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന അല്ലെ. അങ്ങനെയാണ് ഭഗവാനെ കാണേണ്ടത്. നമ്മൾ പ്രേമമാകുന്ന അഞ്ജനം എഴുതിയ കണ്ണുകളിലൂടെ വേണം ഭഗവാനെ ദർശിക്കാനായിട്ട്. നമ്മുടെ സാധാരണ കണ്ണുകൾ, അതായത് മാംസ ചക്ഷുസുകൾ, ഇതുകൊണ്ട് കണ്ണുകൾ കൊണ്ട് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ആകയാൽ ജപം എന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. നമ്മുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായും ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധ്യമാകുന്നു. വിദൂര സ്ഥലത്തു നിന്നും ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യഥാർത്ഥമായി അനുഭവിച്ച് ഗ്രഹിക്കാം. ഭൗതികമായി ഇത് സാധ്യമാണെങ്കിൽ ആത്മീയമായി എന്തുകൊണ്ടില്ല? ഈ പരിജ്ഞാനം സന്ദിഗ്ധമായ അകർത്തൃ പരിജ്ഞാനമല്ല. ഇത് പരമാർത്ഥത്തിൽ നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിജ്ഞാനമാണ്.
അപ്പോ നമുക്ക് ശബ്ദമാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷെ ഭഗവാന്റെ അതീന്ദ്രിയ നാമം കൊണ്ട് ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അങ്ങ് വിദൂരത്തിലുള്ള ഭഗവാൻ എവിടെയാണുള്ളത്? ഭഗവാൻ ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ഞാൻ ദൂരത്തും അല്ല അടുത്തും അല്ല, അല്ലെ? എന്നാൽ ദൂരത്തുമാണ് അടുത്തുമാണ്, അങ്ങനെയാണ് ഭഗവാനുള്ളത്, രണ്ടുമുണ്ട്. അപ്പൊ ഭഗവാൻ എവിടെയാണ്? സദാ ഭഗവാന്റെ ആത്മീയ ധാമത്തിൽ ഇരിക്കുകയാണ്. നമ്മൾ ഭാഗവതം 1-ാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ 1-ാമത്തെ ശ്ലോകം എന്താണ് ഇത് പറയുന്നത്? ഭഗവാന്റെ ധാമത്തിലാണ് ഇരിക്കുന്നത്. ജന്മാദ്യസ്യതോന്വയാതിതരതശ്ചാത്വേഷഭിഘ്നസ്വരാട്ടേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ തേജോ വാരിമൃതാം യഥാ വിനിമയാ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഭഗവാന്റെ ആത്മീയ ധാമത്തിൽ സദാ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാൻ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാറ്റിലും ഉൾപ്പൂകി ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അത് ഭഗവത്ഗീതയിൽ നമുക്ക് വ്യക്തമായി കാണിച്ചു തന്നു, അല്ലെ? ഓരോ സൃഷ്ടി ഉണ്ടാക്കി ആ സൃഷ്ടിയിൽ ഭഗവാൻ എങ്ങനെ വന്നു? ഈ ഭൗതിക പ്രപഞ്ചത്തില് ഗർഭോദകശായി വിഷ്ണുവായി വന്നു. അവിടുന്ന് ബ്രഹ്മാവ് താമരത്തണ്ടിലുണ്ടായി. അത് കഴിഞ്ഞ് ഓരോ സൃഷ്ടിയിലും ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഇരിക്കുന്നു. അങ്ങനെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു തലത്തിലല്ല ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവാനെ നമുക്ക് എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നാണ് പറയുന്നത്? ശബ്ദത്തിന്റെ രൂപത്തില് അത് ഭഗവാന്റെ അടുത്ത് വരെ എത്തും. ഭഗവാൻ എവിടെയാണോ ഉള്ളത് അവിടെ വരെ അത് എത്തും, ആ ശബ്ദത്തിന് എത്താൻ സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭൗതികമായിട്ട് പോലും നമുക്കിപ്പോ ഒരാളെ ഫോൺ വിളിക്കാം, എത്രയോ ദൂരത്തുള്ള ഒരാളിനെ ഫോൺ വിളിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല, അല്ലെ? നമ്മുടെ ശരിയായ ശബ്ദം അവർക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ ഭൗതികമായ രീതിയിൽ ഇത് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ആധ്യാത്മികമായിട്ട് സാധിക്കില്ല എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. സംസ്കൃത പദകോശമായ അമരകോശത്തിൽ മൂർത്തി എന്ന പദത്തിന് രൂപം, ദുഷ്കരത്വം എന്നിങ്ങനെ 2 തരം അർത്ഥങ്ങളുണ്ട്. ആകയാൽ ആചാര്യ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അമൂർത്തികം എന്ന പദത്തിന് ദുഷ്കരത്വരഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. ദിവ്യമന്ത്രജപത്താലും അഥവാ അതീന്ദ്ര ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു. അത്തരം അതീന്ദ്രിയ ശബ്ദത്തെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയാചാര്യന്റെ സുതാര്യ കർത്തൃത്വത്തിൽ നിന്നും സ്വീകരിക്കണം എന്ന് മാത്രമല്ല, ആത്മീയാചാര്യന്റെ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും വേണം. അത് ഉത്തരോത്തരമായി നമ്മെ ഭഗവത് സമീപത്തേക്ക് നയിക്കുന്നു. പ്രാമാണികവും അംഗീകൃതവുമായ ഈ ആരാധനാ രീതി പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നു. അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായ ധർമ്മ സംഹിതയാണ് പാഞ്ചരാത്രിക സമ്പ്രദായം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ഇവിടെ ദുഷ്കരത്വരഹിതം എന്ന ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്, അല്ല അമൂർത്തികം എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് ദുഷ്കരത്വരഹിതം എന്നാണ് അർത്ഥം എന്ന് പറയുന്നത്. ദുഷ്കരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമുട്ടാണ്, അല്ലെ? ദുഷ്കരത്വരഹിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമുട്ടില്ലാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ നാമം ജപിക്കുന്നത്, ഈ അതീന്ദ്രിയമായിട്ടുള്ള നമ്മുടെ ഈ ശബ്ദം, നമ്മൾ ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പവിത്രം, എന്താണ്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവ. ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്നതാണത്, അല്ലെ? ഭഗവാൻ പരമം പവിത്രമാണെങ്കിലും ഭഗവാന്റെ നാമം എന്താണ്? നാമവും നാമിയും വ്യത്യാസമില്ല, നാമം അതുപോലെ പവിത്രമാണ്. അപ്പൊ ആ പവിത്രമായ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ അത് ഭഗവാന്റെ അടുത്ത് വരെ എത്താൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് പറയുന്നത്. അത് വളരെ കൃത്യമായിട്ട് അത് ദിവ്യ മന്ത്രജപത്താൽ എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് നേരെ ഭഗവാന്റെ അടുത്തേക്ക് തന്നെയാണ് എത്തുന്നത്. അത് നമ്മുടെ എന്താണ് ഇവിടെ പറയുന്നത്? ദിവ്യ നാമജപത്താലും അഥവാ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തായി മാറുകയാണ്? ആ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ എല്ലാം എന്തായി മാറുകയാണ്? അതീന്ദ്രിയമായി മാറുകയാണ്. ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെയും അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാന് ചെയ്യുന്ന സേവനങ്ങൾ അതീന്ദ്രിയ സേവനമായി മാറുകയാണ്. ഭഗവാന് വേണ്ടി നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തായി മാറുന്നു? അതും അതീന്ദ്രിയമായി മാറുന്നു. അത് ആത്മീയ ഇന്ദ്രിയങ്ങളാൽ എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മളത് ആത്മീയ ഇന്ദ്രിയങ്ങളായി മാറുകയാണ്. അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും, അത് ഭഗവാന്റെതാണ് അതീന്ദ്രിയ രൂപം എന്ന് പറയുന്നത്. ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത് എങ്ങനെ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്? ഉത്തമ വിശ്വാസയോഗ്യനായ ഒരു ആധ്യാത്മിക ആചാര്യന്റെ നേതൃത്വത്തിൽ വേണം നമ്മളിത് മനസ്സിലാക്കാൻ. അപ്പൊ നമ്മളിവിടെ എങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്? യഥാർത്ഥത്തില് ഇസ്കോണില് ശ്രീ പ്രഭുപാദർ എന്ന് പറയുന്നത്
എല്ലാവരുടെയും പ്രഥമ ശിക്ഷാ ഗുരുവാണ്. അതായത് അദ്ദേഹത്തിലൂടെയാണ് നമ്മൾ ഈ ജ്ഞാനം, അദ്ദേഹം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിന് ഒരു തരി പോലും വ്യത്യാസം ഇല്ലാതെ നമ്മളൊരു വെറും ഒരു ചാലകം മാത്രമാവാണ്. യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ആരാണ് പകർന്നു തരുന്നത്? ശില പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം ഭഗവാന്റെ ശുദ്ധ ഭക്തൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സുതാര്യമായിട്ട് നമ്മൾ സ്വീകരിക്കണം. അതായത് ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്നാണ് നമ്മളിത് സ്വീകരിക്കേണ്ടത്. അതുപോലെ ജപിക്കുന്നതും ഒരു മന്ത്രം, നമ്മള് ഇപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഈ മന്ത്രമാണ് നമുക്ക് ശിലപ്രഭുപാദര് മാത്രമല്ല, ശിലപ്രഭുപാദരുടെ ഗുരു. നമുക്കറിയാം ഈ ഒരു മന്ത്രം എവിടെ നിന്ന് വന്നു? നമ്മുടെ ചൈതന്യ മഹാപ്രഭു, സ്വയം ഭഗവാന്റെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്ക് തന്നതാണ്. ഈ കലികാലത്തില് ഈ മന്ത്രമാണ് ജപിക്കേണ്ടത്, വേറെ ഒരു വഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ചൈതന്യ മഹാപ്രഭു, അല്ലെ? അപ്പൊ ഈ ഒരു വഴിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ ഒരു മന്ത്രം എങ്ങനെ നമ്മൾ സ്വീകരിക്കണം? ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. അപ്പൊ അത് സ്വീകരിക്കുന്നതിന് വരെ നമുക്ക് ജപിക്കാൻ പാടില്ല എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ജപിക്കാം. ചില പ്രഭുപാദർ അതുകൊണ്ടാണ് എല്ലാവരുടെയും പ്രഥമ ശിക്ഷാ ഗുരുവായിട്ട് ഇരിക്കുന്നത്. നമുക്കൊരു ഗുരു ഉണ്ടാവുന്നത് വരെ നമ്മൾ ആ പ്രഭുപാദർ എങ്ങനെയാണോ നമുക്ക് പറഞ്ഞിരിക്കുന്നത് അതുപോലെ നമുക്ക് നാമം ജപിക്കാവുന്നതാണ്. അങ്ങനെ നാമം ജപിച്ചാൽ അഗ്നി ആചാര്യന്റെ നിർദ്ദേശാനുസരണം ജപം പരിശീലിക്കുകയും വേണം. അത് ഉത്തരമായി നമ്മെ ഭഗവത് സമീപത്തേക്ക് നയിക്കുന്നു. അത് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ബാക്ക് ടു ഹോം, ബാക്ക് ടു ഗോഡ് ഹെഡ്, അല്ലെ? പ്രാമാണികവും അംഗീകൃതവുമായ ഈ ആരാധനാ രീതി പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നു. അപ്പൊ പാഞ്ചരാത്രിക സമ്പ്രദായം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്നും നാമം സ്വീകരിക്കുക, ആ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകുക. അത്തരം ധർമ്മസംഹിതയുടെ സഹായമില്ലാതെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളാലും സാധ്യമല്ല. ഈ കലഹയുഗത്തിൽ പഞ്ചരാത്രിക സമ്പ്രദായം പ്രായോഗികവും ഉചിതവുമാകുന്നു. ഈ ആധുനിക യുഗത്തിൽ പഞ്ചരാത്രം വേദാന്തത്തെ അപേക്ഷിച്ച് അധികതരമായി അതീവ ഗൗരവമുള്ളതാകുന്നു. അപ്പൊ പഞ്ചരാത്രിക വിധി പ്രകാരം നമ്മൾ ഭഗവാനെ ആരാധന ചെയ്യുന്നത് ഈ കലികാലത്തിൽ വളരെ ഉചിതമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയുന്നു. നമോ ഭഗവതേ വാസുദേവായ ഇമം സ്വനിഗമം ബ്രഹ്മൻ അനുഷ്ഠിതം, അത് അനുഷ്ഠിതമല്ല, അനുഷ്ഠിതമാണ്. ഇമം സ്വനിഗമം ബ്രഹ്മൻ അവേദ്യമതനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മൻ അവേദ്യമതനുഷ്ഠിതം. ഇമം സ്വനിഗമം ബ്രഹ്മൻ അവേദ്യമതനുഷ്ഠിതം ജ്ഞാനമൈശ്വര്യം ഭാവം ച കേശവഃ. ഇമം ഇപ്രകാരം സ്വനിഗമം പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിക്കുന്ന രഹസ്യ വൈദിക ജ്ഞാനം ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ വ്യാസദേവൻ അവേദ്യ അതിനെ നന്നായി അറിഞ്ഞുകൊണ്ട് മത് എന്നാൽ അനുഷ്ഠിതം അനുഷ്ഠിച്ചു, അതാത് എനിക്ക് സമ്മാനിക്കപ്പെട്ടു, മേ ഞാൻ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം ഐശ്വര്യം സ്വസ്മിൻ വ്യക്തിപരം ഭാവം ഗാഠമായ പ്രതിപത്തിയും സ്നേഹവും ച കൂടെ കേശവ ഭഗവാൻ കൃഷ്ണൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ബ്രാഹ്മണ ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തര ആവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി. അനന്തരം ആത്മീയ ധനസമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുധ സേവനത്താലും സമ്മാനിതനായി. അപ്പൊ എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷിക്ക് ഭക്തിയുധ സേവനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചത് എന്നാണ് ഇത്ര വരെ നമുക്ക് പറഞ്ഞു തന്നത്, അല്ലെ? ഇവിടെ അല്ലയോ ബ്രാഹ്മണ എന്ന് ഡിനോട്ട് ചെയ്യുന്നത് ചില വ്യാസദേവനെയാണ്, നാരദ ബ്രഹ്മർഷിയാണ് പറയുന്നത്. ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തര ആവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ, അപ്പൊ വേദങ്ങളിലൂടെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ, അതായത് വേദങ്ങൾ ഡയറക്റ്റ് ഭഗവാനെ കുറിച്ച് പറയുന്നില്ല, അതുകൊണ്ടാണ് വ്യാസദേവനോട് ഭാഗവതം രചിക്കാൻ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്താൽ ആര് സമ്മാനിതനായി, ആർക്ക് ലഭിച്ചു? നാരദ ബ്രഹ്മർഷിക്ക് ലഭിച്ചു. പൂർവ്വജന്മത്തിലെ ആ കുട്ടിയുടെ ആ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ജ്ഞാനം നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് ലഭിച്ചു. ആത്മീയ സമൃദ്ധിയാലും, അതായത്
ആത്മീയ ധനസമൃദ്ധി എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് എന്ത് ധനസമൃദ്ധിയാണ്? നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള സമൃദ്ധിയല്ല, ആത്മീയ ധനസമൃദ്ധി. അതായത് ഭഗവാനെ കുറിച്ച് വളരെയധികം മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചു? പൂർവ്വജന്മത്തില് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് തന്നെ സാധിച്ചു. പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുത സേവനത്താലും സമ്മാനിതനായി. അപ്പൊ അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മള് പിന്നെ ചെയ്യുന്നതാണ് എന്ത്? ഭക്തിയുത സേവനം. അതീന്ദ്രിയ പ്രേമയുത ഭക്തിയുത സേവനം ചെയ്യുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മുടെ ഒരേ ഒരു പ്രവൃത്തി ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണത്. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനവും ആർക്ക് കിട്ടി? പ്രേമയുത ഭക്തിയുത സേവനവും ആ കുട്ടിക്ക് കിട്ടി. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അതീന്ദ്ര ശബ്ദ സംപ്രേക്ഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അഭിന്നമാണ്. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണമായ ഉചിത മാർഗമാണിത്. ഭൗതിക തത്വങ്ങളുടെ 10 തരം അപരാധരഹിതമായ അത്തരം ശുദ്ധ ഭഗവത് സമ്പർക്കത്താൽ അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദസാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായി ഭൗതിക പദവിക്ക് ഉപരിയായി ഭക്തൻ ഉദ്ധാനം ചെയ്യുന്നു. ഭഗവാനിലും ആത്മീയ ആചാര്യനിലും ഇരുവരിലും സ്ഥിരപ്രതിഷ്ഠിതമായ വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത ഉത്തരോത്തമമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അപ്പൊ ഈ ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഭഗവത്ഗീതയിൽ 10ാമത്തെ അധ്യായത്തിൽ 10ാമത്തെ ഒരു ശ്ലോകം ഉണ്ട്. അതൊക്കെ ഓർമ്മയുണ്ടോ? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. ഇല്ലേ? അതിലെന്താ ഭഗവാൻ പറയുന്നത്? ദദാമി ബുദ്ധിയോഗം. ഭഗവാനാണ് ബുദ്ധിയോഗം തരുന്നത് ഭഗവാനെ പ്രാപിക്കാനുള്ള. അല്ലെ? ഇവിടെ എന്താ പറയുന്നത്? അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം. അപ്പോ ഈ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ആരുമായിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? ഡയറക്റ്റ് ഭഗവാനുമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അഭിന്നമാണ്. അതായത് ആ സംവാദം, നമ്മൾ ആ നാമം ഭഗവാൻ തന്നെയാണെന്നാണ് പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണമായ ഉചിതമായ മാർഗമാണിത്. ഭൗതിക തത്വങ്ങളുടെ 10 തരം അപരാധരഹിതമായ അത്തരം ശുദ്ധ സമ്പർക്കത്താൽ, അതായത് ഭൗതിക തത്വങ്ങളുടെ സമ്പർക്കത്താൽ അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദസാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായി ഭൗതിക പദവിക്ക് ഉപരിയായി ഭക്തൻ ഉത്ഥാനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നും ഉത്ഥാനം ചെയ്യുന്നത്, അതായത് ഉയരണം, നമ്മള് ആത്മീയതയിലേക്ക് ഉയരും. എങ്ങനെ ഉയരുന്നത്? ശുദ്ധ ഭക്തന്മാരുടെ സംസർഗത്തിലൂടെ, ഭഗവാനെ കുറിച്ച് കഥകൾ കേൾക്കുന്നതിലൂടെ, ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് ഈ ഭൗതികതയിൽ നിന്നും ഉയരാൻ സാധിക്കും. ഭഗവാനിലും ആത്മീയ ആചാര്യനിലും ഇരുവരിലും സ്ഥിരപ്രതിഷ്ഠമായ വിശ്വാസമുള്ള ഒരാൾക്ക്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന ബോധം നമുക്ക് ഉണ്ടാകണം, വിശ്വാസം നമുക്ക് ഉണ്ടാകണം. എന്റെ ആധ്യാത്മിക ആചാര്യനെ എന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസവും നമുക്ക് ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരാൾക്കാണ്. അത് ഏതാണ് ശ്ലോകം? എത്ര അധ്യായം? 10-ലെ ഏതാ ശ്ലോകം? 10 മാതാജി, 10.10. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനന്യത ഉത്തരോത്തരമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഇരുവരിലും സ്ഥിരപ്രതിഷ്ഠിതമായ വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത ഉത്തരോത്തമമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അപ്പൊ ഭഗവാനാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു തരുന്നത്. അത് എങ്ങനെയുള്ള ആൾക്കാണ് ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കുക? ഭഗവാനിലും ആധ്യാത്മിക ആചാര്യനിലും ഉറച്ച വിശ്വാസമുള്ള ഒരാൾക്കാണ് ഭഗവാൻ അത് ദൃശ്യമാക്കി കൊടുക്കുന്നത്. അനന്തരം ഭക്തൻ നിർലോഭമായ 8 തരം വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. അപ്പൊ ഈ വിഭൂതികൾ ഏതൊക്കെയാണ്? നമ്മള് അണിമ, ലഖിമ, മഹിമ, അതൊക്കെയാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് വിഭൂതികളാൽ, അതായത് 8 തരം വിഭൂതികളാൽ ഭക്തൻ സമ്മാനിതനാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സർവോപരി ഭഗവാന്റെ പരമരഹസ്യ ഭാഷിതരിൽ ഒരാളായി ഭക്തനെ അംഗീകരിക്കുകയും ആത്മീയ ആചാര്യന്റെ കർത്തൃകത്വത്തിൽ ഭഗവാന്റെ സവിശേഷ സേവനത്തിൽ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. അവനിൽ നീലീനമായ ദുർജ്ഞേയ ശക്തികളുടെ പ്രദർശനത്തെ അപേക്ഷിച്ച് അധികതരമായി ഭഗവത് സേവനത്തിൽ ഒരു ശുദ്ധഭക്തൻ അതീവ തത്പരനാകുന്നു. ശ്രീ നാരദൻ ഇവയൊക്കെ വിശദീകരിച്ചത് സ്വാനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്രകാരം ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയയുടെ പരിപൂർണതാ സാക്ഷാത്കാരത്താൽ ശ്രീ നാരദൻ പ്രാപ്തമാക്കിയ ഈ സർവവിധ സുഖരതയും ഒരു ഭക്തന് നേടാൻ സാധ്യമാണ്. ശിഷ്യ പരമ്പര ശ്രേണിയിൽ അവരോഹണം ചെയ്യപ്പെടുന്ന നാരദന്റെ പ്രതിനിധി മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ശബ്ദ ജപത്തിന് ആർക്കും വിലക്കില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾക്കൊക്കെ ഭൗതികമായ മാലിന്യം ഉണ്ട് അല്ലെ? പക്ഷെ ഈ ഭഗവാന്റെ
നാമം ജപിക്കുക, ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ഭഗവാൻ അതിന് ചുമതലപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ആധ്യാത്മിക ആചാര്യന്റെ, ആത്മീയ ആചാര്യന്റെ കർത്തൃകത്വത്തിൽ ഭഗവാന്റെ സവിശേഷ സേവനത്തിൽ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് നമ്മളെ ഏൽപ്പിക്കുന്നത് ഗുരു ആണെങ്കിലും ആക്ച്വലി നമ്മളെ അതില് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ഭഗവാൻ നേരിട്ട് തന്നെയാണ് നമുക്ക് ആ സേവനം തരുന്നത്. അത് ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സേവനമാണ് നമ്മളെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി നമ്മൾ ഈ ഭൗതികതയിലുള്ള എല്ലാ താല്പര്യവും വെടിഞ്ഞ് ഭഗവാന്റെ ഭക്തിയില് ഭഗവാനോട് താല്പര്യമുള്ള വ്യക്തിയായിട്ട് ശുദ്ധഭക്തൻ ഏതിലാണ്? ഭഗവത് സേവനത്തിൽ അതീവ തൽപരനാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ നാരദൻ ഇതൊക്കെ എന്തിനാണ് വിശദീകരിച്ചത്? സ്വാനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ. അപ്പോ ഞാൻ ഇങ്ങനെയായിരുന്നു, ഒരു ദാസീപുത്രനായിട്ട് ജനിച്ച ഞാനാണ് പിന്നത്തെ ജന്മത്തില് നാരദ ബ്രഹ്മർഷിയായിട്ട് ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് ജനിച്ചത് അല്ലെ. അപ്പൊ അത്രയും ഒരു മാറ്റം, അത്രയും നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും ഇങ്ങനെ ചെയ്താല്. നാരദന്റെ പ്രതിനിധി മുഖേനയുള്ള ഒരു ആധ്യാത്മിക ആചാര്യനിലൂടെ നമ്മൾ ഈ കാര്യങ്ങൾ നാമജപം മനസ്സിലാക്കുക, എന്നിട്ട് ആ ഒരു അതീന്ദ്രിയ നാമജപം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും ഈ നാരദ ബ്രഹ്മർഷിയുടെ അത്രയും തന്നെ നമുക്ക് ഭക്തിയുത സേവനത്തിൽ മുന്നേറാനും സാധിക്കും. പക്ഷെ അത്രമാത്രം നമുക്ക് നിഷ്ഠ ഉണ്ടാവണം. 2 കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടാവണം, ആത്മീയ ആചാര്യനിലും അടിയുറച്ച വിശ്വാസം ഉണ്ടാവണം. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണോ ആചാര്യൻ പറഞ്ഞു തരുന്നത് അതിൻ പ്രകാരം നമ്മൾ മുന്നോട്ട് പോയാൽ നാരദ ബ്രഹ്മർഷിയെ പോലെ നമുക്കും ശുദ്ധഭക്തന്മാരുടെ തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഈ ഒരു ശ്ലോകം കൂടെ എടുക്കാം. ഇത് ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഓം നമോ ഭഗവതി വാസുദേവായ ത്വമപ്യദഭ്രശ്രുത വിശ്രുതം വിഭോഃ സമാപ്യതേ യേന വിദാം ബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യഥാ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമപ്യദഭ്രശ്രുത വിശ്രുതം വിഭോഃ സമാപ്യതേ യേന വിദാം ബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം നിർവാണമുശന്തി നാന്യഥാ. ഹരേ കൃഷ്ണ. ശ്രേഷ്ഠ ആത്മാവ് അഭിഅവർണം അതഭ്ര വിപുലമായ ശ്രുത വേദസാഹിത്യങ്ങൾ വിശ്രുതം ശ്രവിച്ചു ഗ്രഹിച്ചതും വിഭോഹോ സർവശക്തന്റെ സമാപ്യതെ സംതൃപ്തമാക്കി ഏതിൽ വിദാം വിജ്ഞാനിയുടെ ബുഭുത്സിതം അതീന്ദ്രിയ ജ്ഞാനം അഭ്യസിക്കാൻ സദാ കാക്ഷിക്കുന്നവൻ പ്രഖ്യാഹി വിവരിക്കുക ദുഃഖൈഹി ക്ലേശങ്ങളാൽ മുഹുഹു നിരന്തരമായി അർദ്ധിത ആത്മന ദുരിതം അനുഭവിക്കുന്ന ജനസമൂഹം സംക്ലേശ ക്ലേശങ്ങൾ നിർവാണം ശമനം ഉശന്തിന നിർമുക്തമല്ല അന്യഥ മറ്റൊരു വിധത്തിലും വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ച്. ആകയാൽ മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേസമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന സാമാന്യ ജനസമൂഹങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവിധ യാതനകളിൽ നിന്നും നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല. അപ്പോ നാരദ ബ്രഹ്മർഷി അവസാനത്തെ ശ്ലോകമാണ് ഈ അധ്യായത്തില് കൃത്യമായിട്ട് വ്യാസദേവനോട് പറയാണ് മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുക. അതായത് മഹാപണ്ഡിതന്മാർ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണ് അല്ലെ. അവരുടെ ആഗ്രഹങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേസമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകൾ അല്ലെ, സദാ ഭൗതികമായ യാതനകൾ അനുഭവിക്കുന്ന സാമാന്യ ജനസമൂഹങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായി. അപ്പോൾ നമ്മൾ ഏത് തരം ദുരിതങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? ത്രിവിധ ദുരിതങ്ങൾ ഉണ്ട്. എന്താണ്? ആദിഭൗതികം, ആദി ആധ്യാത്മികം, ആദി ദൈവികം. പിന്നെ ഏതാണ്? 4 വിധം ക്ലേശങ്ങൾ. നമ്മുടെ ജന്മമൃത്യു ജരാവ്യാധി അല്ലെ. ഈ 4 വിധം ക്ലേശങ്ങളും 3 വിധം ക്ലേശങ്ങളും ഈ എല്ലാ ക്ലേശങ്ങളെയും ലഘൂകരിക്കുന്നതിനായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച്. അപ്പൊ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവിധ യാതനകളിൽ നിന്ന് നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാൻ ഒരേ ഒരു മാർഗം മാത്രമാണ് ശ്രീല നാരദ ബ്രഹ്മർഷി പറഞ്ഞു തരുന്നത്.
അത് ശ്രീമദ് ഭാഗവതമാണ് അല്ലെ. അത് രചിക്കാനാണ് ഇവിടെ വ്യാസദേവനോട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്ജി. ഭൗതിക പ്രവർത്തനങ്ങളുടെ സർവ പ്രശ്നങ്ങൾക്കുമുള്ള പ്രഥമ പരിഹാരം പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ അതിവിപുലമായി പ്രക്ഷേപണം നടത്തുകയാണെന്ന് ശ്രീ നാരദമുനി പ്രായോഗിക അനുഭവത്തിൽ സ്പഷ്ടമായി ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നു. 4 വിഭാഗം സ്വഭാവ സംശുദ്ധിയുള്ള നല്ല മനുഷ്യരും 4 വിഭാഗം ദുഷിച്ച മനുഷ്യരുമുണ്ട്. സർവശക്തനായ ഭഗവാന്റെ പ്രാമാണികത്വത്തെ ഈ 4 വിഭാഗം നല്ല മനുഷ്യർ അംഗീകരിക്കുന്നു. ഈ ശ്ലോകം ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഭഗവത്ഗീതയിലെ 2 ശ്ലോകങ്ങളാണ്. 7ാമത്തെ അധ്യായത്തിൽ 15ഉം 16ഉം ശ്ലോകങ്ങളാണ്. ഓർമ്മയുണ്ടോ? ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി നാനീച ഭരതർഷഭ. പിന്നെ ഭഗവാനെ നിരാകരിക്കുന്ന 4 കൂട്ടർ അതൊക്കെയാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമഭ്യം. അതല്ല, ഒരു ശ്ലോകം കൂടെ ഉണ്ടല്ലോ. നമം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാനാഃ ആസുരീം ഭാവമാശ്രിതാഃ. അല്ലെ, ആ ശ്ലോകം അല്ലേ? ഹരേ കൃഷ്ണ. എന്താ എല്ലാരും ഒന്നും മിണ്ടാത്തെ? ഇപ്പൊ 4 വിധത്തിലുള്ള ആളുകളെ ഭഗവാനെ അംഗീകരിക്കുന്നു, 4 വിധത്തിലുള്ള ആളുകളെ ഭഗവാനെ നിരാകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അനന്തരം അത്തരത്തിലുള്ള നല്ല മനുഷ്യർ വിഷമഘട്ടത്തിലാകുമ്പോൾ, ധനം ആവശ്യമായി വരുമ്പോൾ, ജ്ഞാനത്തിൽ വികാസം പ്രാപിക്കുമ്പോൾ, അധികതരമായി ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ ജിജ്ഞാസു ആകുമ്പോൾ. ഇതാരൊക്കെയാണ്? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി അല്ലെ. അന്തർജ്ഞാനേന ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നു. ആകയാൽ വ്യാസദേവൻ നേരത്തെ തന്നെ പ്രാപ്തമാക്കിയ അപരിമിതമായ വേദവിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തെ വിസ്തൃതമായി പ്രക്ഷേപിക്കാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിക്കുന്നു. അപ്പോ ഇത്തരത്തിലുള്ള 4 പേരാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്, അഭയം പ്രാപിക്കുന്നത്. അപ്പൊ അങ്ങനെ നേരത്തെ തന്നെ പ്രാപ്തമാക്കിയ അപരിമിതമായ വേദജ്ഞാനം, അതായത് എല്ലാ ജ്ഞാനവും വ്യാസദേവൻ ആരാണ്? കൃഷ്ണദ്വൈപായന വ്യാസൻ അല്ലെ. ഭഗവാന്റെ തന്നെ ശക്ത്യാവേശ അവതാരമാണ് വ്യാസദേവൻ. അപ്പോ വ്യാസദേവനെ അറിയാം, ഭഗവാനെ കുറിച്ചൊക്കെ അറിയാം. പക്ഷെ എഴുതിയത് വേദത്തിൽ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിച്ചില്ല എന്ന് മാത്രം. അപ്പൊ അതിന് ഇവിടെ ഭാഗവതം എഴുതാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുകയാണ് നാരദ ബ്രഹ്മർഷി. ദൂഷിത മനുഷ്യരിലും 4 വിഭാഗമുണ്ട്. പുരോഗമനപരമായ ഫലോദിഷ്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുകയും അപ്രകാരം അതിനോട് ചേർന്ന് വരുന്ന ക്ലേശങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നവർ, ഇന്ദ്രിയ സംതൃപ്തിക്കായി ദുർവൃത്തമായ പ്രവൃത്തികൾ മാത്രം ശീലിക്കുകയും അതിനാൽ ഉളവാകുന്ന അനന്തര ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്നവർ, ഭൗതികമായ വിജ്ഞാനത്തിൽ പുരോഗമിച്ചവരും എന്നാൽ സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ അംഗീകരിക്കാൻ വേണ്ടത്ര വിവേകമില്ലാത്തവരുമായവർ, നാസ്തികർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ. അപ്പോ 4 കൂട്ടര് അവര് ഭഗവാനെ നിരാകരിക്കുന്നവരാണ്. സ്വദേശപരമായി അവർ സദാ വിഷമതകളിലാണെങ്കിൽ തന്നെയും പൂർണ്ണമായി ഭഗവത് നാമത്തെ വെറുക്കുന്നു. ഇപ്പൊ ഭഗവാനെ വെറുക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് ഭഗവാനെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. ഈ 4 കൂട്ടരെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല ഞാൻ, സമയം കഴിയാറായി. നല്ലതും ചീത്തയുമായ ഇപ്പറഞ്ഞ 8 വിഭാഗക്കാർക്കും നന്മ വരുന്നതിനായി ഭഗവത് മഹാത്മ്യങ്ങളെ വിശദമായി വർണ്ണിക്കുവാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. ആകയാൽ ശ്രീമദ് ഭാഗവതം ഏതെങ്കിലും പ്രത്യേക വിഭാഗം ജനങ്ങളെയോ അഥവാ സമ്പ്രദായത്തെയോ വിവക്ഷിക്കുന്നില്ല. സ്വക്ഷേമവും മനസ്സമാധാനം യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായവരെ ഉദ്ദേശിച്ചുള്ളതാണ് ഇത്. ശ്രീ വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ എന്ന ശ്രീമദ് ഭാഗവത പ്രഥമ സ്കന്ധം 5ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നല്ലതും ചീത്തയുമായി ഈ പറഞ്ഞ 8 വിഭാഗക്കാർക്കും നന്മ വരുന്നതിനായിട്ടാണ് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വിശദീകരിക്കാനായിട്ട് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറയുന്നത്. അപ്പൊ ഈ 4 കൂട്ടര് ഭഗവാനെ വെറുക്കുന്ന 4 കൂട്ടർക്ക് എങ്ങനെയാണ് ഇത് നന്മയായിട്ട് വരാം? അവര് അറിയാതെ ചിലപ്പോ കേൾക്കും അല്ലെ. ചിലപ്പോ ചിലരെന്താണ് ഭാവിക്കും, നമ്മള് വലിയ ഭക്തനാണെന്നൊക്കെ ഭാവിക്കാൻ വേണ്ടിയിട്ട് കേൾക്കാൻ വന്നിരിക്കുന്നവരുണ്ടാവും. അതുപോലെ അറിയാതെ ഇപ്പൊ വീട്ടില് അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും, പക്ഷെ വേറൊരു കൂട്ടുകാരെ ആളുകൾ ഉണ്ടാവും ഭക്തന്മാരായിട്ടുള്ളവര്. അപ്പൊ അവരൊക്കെ വായിക്കുമ്പോൾ ഇവർ അറിയാതെ കേൾക്കുമ്പോ പോലും എഫക്ട് ചെയ്യുന്നതാണ് ഭഗവാന്റെ കഥകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അറിഞ്ഞ് സന്തോഷത്തോടെ വായിക്കുമ്പോൾ അതിന് ഒരുപാട് എഫക്റ്റ് ഉണ്ട്. അറിയാതെ ചെയ്യുമ്പോൾ അതിനും അതിൻ്റെതായ ഒരു ചെറുതായിട്ടെങ്കിലും അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവും. അപ്പൊ അവർക്കും പിന്നീടുള്ള ഒരു ജന്മത്തിൽ വന്നിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ എല്ലാവർക്കും നന്മ വരുത്തുന്നതിനാണ് ശ്രീമദ് ഭാഗവതം
എഴുതാൻ വേണ്ടിയിട്ട് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് നിർദ്ദേശിക്കുന്നത്. അപ്പോ അതാണ് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्णा। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.